ആരോഗ്യപരമായ ജീവിതത്തിന് ശരിയായ വ്യായാമവും ശരിയായ ഭക്ഷണം പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ശരിയായ ഉറക്കം. ശരിയായ ഉറക്കമില്ലായ്മ ഗുരുതരമായ മറ്റു രോഗങ്ങളിലേക്ക് വഴിതെളിക്കും. ഇത്തരത്തിൽ ഉറക്കത്തെ ബാധിക്കുന്ന, അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന, എന്നാൽ ഏറ്റവും കൂടുതൽ കോമണായി കാണപ്പെടുന്ന ഒരു രോഗാവസ്ഥയാണ് അമിതമായ കൂർക്കം വലി. അമിതമായ കൂർക്കം വലി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൂർക്കം വലിക്കുകയും നിങ്ങളുടെ ശ്വാസം ഉറക്കത്തിൽ നിന്ന് പോവുകയും തുടർന്ന് ഓക്സിജൻ കിട്ടാതെ വരികയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ആ രോഗാവസ്ഥ കൂടുതൽ കാലം തുടർന്നുകൊണ്ടിരുന്ന അമിതമായ രക്തസമ്മർദ്ദത്തിനും പ്രമേഹ രോഗത്തിനും അതുപോലെ തന്നെ ഹൃദയാഘാതത്തിനും പക്ഷാഘാതത്തിനും മറ്റ് മാനസിക രോഗങ്ങളിലേക്കും വഴിതെളിയിക്കുന്നതാണ്. നിങ്ങളൊരു പൊണ്ണത്തടിയനാണെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ഉറക്കത്തിനിടയ്ക്ക് നിങ്ങൾ വല്ലാതെ കൂർക്കം വലിച്ച് ശ്വാസം നിൽക്കുകയോ, അതുപോലെ പകൽ ഉന്മേഷമില്ലായ്മയും പകൽ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ടുള്ളൊരു പരിശോധന ചെയ്യൽ നിർബന്ധമാണ്. മാത്രമല്ല, നിങ്ങൾ ഒരു പ്രമേഹ രോഗിയാണ്, നിങ്ങളുടെ പ്രമേഹം കൺട്രോൾ ആവുന്നില്ല, നിങ്ങളൊരു രക്തസമ്മർദ്ദ രോഗിയാണ്, നിങ്ങളുടെ രക്തസമ്മർദ്ദം കൺട്രോൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു പരിശോധന നടത്തുകയും അതിനുള്ള തുടർ ചികിത്സ ചെയ്യേണ്ടതും വളരെ അനിവാര്യമാണ്.